കിച്ചണിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന നല്ല നാടൻ നെല്ലിക്ക അച്ചാറാണ്. അപ്പൊ നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാം. നെല്ലിക്ക അച്ചാറുണ്ടാക്കാനായിട്ട് ഞാൻ നെല്ലിക്ക അവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് വെള്ളം ഒഴിച്ച് അതിലോട്ട് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി വെള്ളം നന്നായി തിളപ്പിക്കാൻ വെക്കണം. വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും കഴുകി വൃത്തിയാക്കിയിട്ടുള്ള നെല്ലിക്ക അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ നെല്ലിക്ക ഒരു ലൈറ്റ് മഞ്ഞ നിറമായി മാറും. അപ്പോൾ നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് മാറ്റി ഇത് നന്നായി ഡ്രൈ ആവാൻ വയ്ക്കാം. നെല്ലിക്ക നന്നായി തണുത്തതിന് ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റുകയോ അല്ലാതെ ഇങ്ങനെ തന്നെ അച്ചാറിന് ചേർക്കുകയോ ചെയ്യാം. ഇനി ഒരു പാത്രത്തിലോട്ട് ഉലുവ ഇട്ട് അതൊരു ബ്രൗൺ നിറം ആവുന്ന വരെ വറുത്തെടുക്കണം. ഈ ഉലുവ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി തണുക്കാൻ വെച്ചതിന് ശേഷം പൊടിച്ചെടുക്കാം. ഒരു പാത്രം നന്നായി ചൂടായതിനു ശേഷം നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 2 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. വീട്ടിൽ പൊടിച്ച മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി ഒന്നും ഞാൻ ചേർക്കുന്നില്ല. 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം നമുക്ക്. പിന്നെ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉലുവ പൊടിയും നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റിക്കൊടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുള്ള നെല്ലിക്ക ചേർത്ത് കൊടുക്കണം. നെല്ലിക്കയിൽ നന്നായിട്ട് എല്ലാ പൊടികളും എണ്ണയും ഒക്കെ നന്നായി പിടിക്കുന്നത് പോലെ നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എണ്ണ നന്നായി തിളച്ച് വരികയാണ്. ആ സമയത്ത് നമുക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക അച്ചാർ റെഡിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ഷെയർ ആൻഡ് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും എനേബിൾ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.